ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് എങ്ങനെ ഡൈന ഡോട്ട് എന്ന വെബ്സൈറ്റിലൂടെ നമുക്ക് ചീപ്പായിട്ട് ഡൊമൈൻ നെയിം പർച്ചേസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഓഫർ നടക്കുകയാണ് ഡൈന ഡോട്ട് എന്ന വെബ്സൈറ്റിൽ. നമുക്ക് XYZ ഡൊമൈൻ നമുക്ക് ചീപ്പായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പേജ് ഓപ്പൺ ആവും, അല്ലെങ്കിൽ ഡൈന ഡോട്ട് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും മതി, ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആവുന്നതായിരിക്കും. ഓക്കെ, വെബ്സൈറ്റ് വന്നതിന് ശേഷം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് നിങ്ങൾക്ക് മുകളിലായിട്ട് മെനു ഐക്കൺസ് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിതിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ USD എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏറ്റവും റൈറ്റ് സൈഡിലായിട്ട് USD എന്നുള്ളത് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് അത് ക്ലിക്ക് ചെയ്തിട്ട് അത് INR കൺവേർട്ട് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ഇന്ത്യൻ റുപ്പി, അതായത് INR എന്നുള്ളത് കാണാൻ സാധിക്കും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുകയാണെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് പൂർണ്ണമായിട്ടും INR കൺവേർട്ട് ആവുന്നതായിരിക്കും. അതായത് ഇതിൽ കാണിക്കുന്ന എമൗണ്ട് എല്ലാം INR കാണിക്കുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ INR ആക്കിയത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക ഈ വെബ്സൈറ്റ് വന്ന ശേഷം. ഓക്കെ, ഇപ്പോൾ നമുക്ക് XYZ 100 രൂപയ്ക്കകത്താണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്, ഓഫറാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഡൊമൈൻ ഈ ഒരു സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡൊമൈൻ സെർച്ച് ചെയ്ത ശേഷം അവസാനമായിട്ട് .xyz എന്നും കൂടെ ടൈപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ശേഷം സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡൊമൈൻ അവൈലബിൾ ആണെങ്കിൽ ഇതുപോലെ കാണാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇവിടെ ആഡ് എന്ന ഓപ്ഷൻ ഉണ്ട്, ഇത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാർട്ടിലോട്ട് നിങ്ങളുടെ ഡൊമൈൻ ആഡ് ആക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പ്രൈസ് വെറും 83 രൂപയേ ഉള്ളൂ. അപ്പോൾ ഓഫറാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട ശേഷം ഉടനെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫറിന് .xyz ഡൊമൈൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് ഈ ഒരു വെബ്സൈറ്റിലൂടെ. ഓക്കെ, അപ്പോൾ ഇവിടെ ആഡ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്, ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡൊമൈൻ നമ്മുടെ കാർട്ടിലോട്ട് ആഡ് ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഡൊമൈൻ കാർട്ടിൽ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാനായിട്ട് ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട മുകളിൽ ആ ഒരു കാർട്ട് ക്ലിക്ക് ചെയ്യുക. ശേഷം വ്യൂ കാർട്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് പേജിലോട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നമ്മുടെ എമൗണ്ട് എല്ലാം അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാം 1 വർഷത്തേക്ക് 83 രൂപയ്ക്കാണ് നമ്മൾ ഡൊമൈൻ പർച്ചേസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഫ്രീ പ്രൈവസി പ്രൊട്ടക്ഷനും നമുക്ക് ഈ ഒരു വെബ്സൈറ്റ് നൽകുന്നുണ്ട്. അത് സാധാരണ നോർമലായിട്ടുള്ള ബിഗ് റോക്കിനിലൊക്കെ ആണെങ്കിൽ പ്രൈവസി പ്രൊട്ടക്ഷനൊക്കെ എക്സ്ട്രാ ചാർജ് ചെയ്യുന്നതാണ്. എന്നാൽ പക്ഷേ ഈ ഒരു വെബ്സൈറ്റിലൂടെ നമുക്കത് ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ 83 രൂപയാണ് ടോട്ടലായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് താഴോട്ട് വരിക. ഇവിടെ ചെക്ക്ഔട്ട് എന്ന ഓപ്ഷൻ ഉണ്ട്, ഗ്രീൻ കളർ ഒരു ബട്ടൺ കാണാൻ സാധിക്കും. നിങ്ങൾ ആ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ പേജിലോട്ടാണ് വന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു വെബ്സൈറ്റിൽ ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ശേഷം നിങ്ങൾ അടുത്ത ഒരു പേജിലോട്ട് വരുന്നതായിരിക്കും ഇതുപോലെ, അതായത് നമ്മുടെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള പേജാണ്. ഓക്കെ, അപ്പോൾ ഞാൻ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കി പേയ്മെൻറ്റ് പേജിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് 2 ഓപ്ഷൻ ഉണ്ട്, ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് ത്രൂ പേയ്മെൻറ്റ് ഉണ്ട്, അതുപോലെ ബാങ്ക് ട്രാൻസ്ഫർ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ UPI വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ബാങ്ക് ട്രാൻസ്ഫർ എന്ന 2-ാമത്തെ ഓപ്ഷനാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ശേഷം നമ്മുടെ ബാങ്ക് ട്രാൻസ്ഫർ പ്രോസസ്സ് ഏതാണെന്നുള്ളത് നിങ്ങളുടെ അടുത്ത് ചോദിക്കും. അപ്പോൾ നിങ്ങളിവിടെ UPI എന്നുള്ളത് കൊടുക്കുക. UPI ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ പാൻ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പാൻ കാർഡ് മസ്റ്റ് ആണ്. ശേഷം സബ്മിറ്റ് ഓർഡർ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുകയാണെങ്കിൽ നമ്മുടെ പേയ്മെൻറ്റ് ഗേറ്റ്വേയിലോട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഈ സബ്മിറ്റ് ബട്ടൺ എന്നത് ക്ലിക്ക് ചെയ്യുക, ഗ്രീൻ കളറിൽ കാണുന്ന. ഓക്കെ, അപ്പോൾ നമ്മുടെ അക്കൗണ്ട് കുറച്ചും കൂടെ സെക്യൂർ ആക്കാൻ വേണ്ടി നമുക്കൊരു സെക്യൂരിറ്റി ക്വസ്റ്റ്യനും ഒരു സെക്യൂരിറ്റി ആൻസറും നമുക്ക് നൽകാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ സപ്പോസ് നമ്മുടെ അക്കൗണ്ട് ഏതെങ്കിലും തരത്തിൽ ഹാക്കാവുകയോ അല്ലെങ്കിൽ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുവാണെങ്കിൽ നമുക്ക് ഈ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യനും സെക്യൂരിറ്റി ആൻസറും നമുക്ക് നൽകി നമ്മുടെ അക്കൗണ്ട് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും നോട്ട് ഡൗൺ ചെയ്ത് വെച്ചേക്കുക. സപ്പോസ് എന്തെങ്കിലും ഇഷ്യൂ ഭാവിയിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യനും ആൻസറും നിങ്ങൾക്ക് നൽകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാനൊരു സെക്യൂരിറ്റി ക്വസ്റ്റ്യനും ഞാനൊരു ആൻസറും ഞാൻ അവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അവിടെ കൊടുക്കുക, നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, ശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക.
അതായത് മാസവും ദിവസവും നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. വർഷം എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അതിനുശേഷം നിങ്ങൾ സേവ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ അഡ്മിൻ പാനലിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല, അത് ഓർത്തോണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡൊമൈൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഡൊമൈൻ്റെ പേര്, അതുപോലെ തന്നെ നമ്മുടെ കോസ്റ്റ് എത്രയാണ് വരുന്നതെന്നുള്ളത്. ഓക്കെ, 53 രൂപ തന്നെയാണ് നമുക്ക് കോസ്റ്റായിട്ട് കാണിക്കുന്നത്. അഡീഷണൽ ആയിട്ട് ഒരു ചാർജും ഇല്ല. അപ്പോൾ നിങ്ങളിവിടെ കാണാൻ സാധിക്കും സ്റ്റാറ്റസിൽ വെയിറ്റിംഗ് ഫോർ പേയ്മെൻറ്റ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും റൈറ്റ് സൈഡിലായിട്ട് എഡിറ്റ് എന്നുള്ള ബട്ടൺ ഉണ്ട്, ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. ശേഷം സെൻഡ് പേയ്മെൻറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ സെൻഡ് പേയ്മെൻറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പേയ്മെൻറ്റ് ഗേറ്റ് വേ സെൻട്രലിലോട്ട് കൊണ്ടുവരും. അതായത് നമ്മുടെ ഗൂഗിൾ പേ ID എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷനിലോട്ട് കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ സെൻഡ് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതാണ് അവരുടെ പേയ്മെൻറ്റ് ഗേറ്റ് വേ ഇൻ്റർഫേസ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ പേ ID നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾ ഡെബിറ്റ് കാർഡ് വെച്ചാണെങ്കിൽ നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മുടെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ ഗൂഗിൾ പേയിൽ നിന്ന് എമൗണ്ട് എടുത്തു. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എററാണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ സൈഡിൽ നിന്നുള്ള എററല്ല, ഇത് അവരുടെ വെബ്സൈറ്റിൽ നിന്നുള്ള എററാണ്. കാര്യമാക്കേണ്ട, നമ്മുടെ പേയ്മെൻറ്റും നമ്മുടെ ഡൊമൈനും ഇവിടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ടാബ് ക്ലോസ് ചെയ്യുക. ജസ്റ്റ് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് റിഫ്രഷ് ചെയ്ത് നോക്കാം, അതായത് പേജ് റീലോഡായി വരുന്നുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് റിഫ്രഷ് ചെയ്ത് നോക്കുക. ഇതിന് റിഫ്രഷ് ആയിട്ട് വരുന്നില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ടാബ് ക്ലോസ് ചെയ്യുക. ശേഷം നിങ്ങൾ നിങ്ങളുടെ വെബ്സൈറ്റ് ഒന്നും കൂടെ റീഓപ്പൺ ചെയ്യുക. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ ഒന്നും കൂടെ നിങ്ങളുടെ ഡൈനോ ഡോട്ട് എന്ന വെബ്സൈറ്റിലോട്ട് ലോഗിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഹിസ്റ്ററി പോയിട്ട് ഞാൻ എൻ്റെ ഡൈനോ ഡോട്ട് എന്ന് പറയുന്ന വെബ്സൈറ്റ് ലോഗിൻ ചെയ്യുകയാണ്. അത് അവർ ഫീച്ചർ ഫിക്സ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് അവരുടെ ഒരു ഇഷ്യൂ ആണ്, നമ്മുടെ ഒരു പ്രോബ്ലം അല്ല. ഓക്കെ, നമ്മുടെ ഡൊമൈൻ എന്തായാലും രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇനി നമ്മുടെ അക്കൗണ്ടിലോട്ട് വരിക. മാനേജ് ഡൊമൈൻ എന്നത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, മാനേജ് ഡൊമൈൻ എന്നത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൺട്രോൾ പാനൽ ഓപ്പണായി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഡൊമൈൻ സക്സസ്ഫുള്ളി നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ ഡൊമൈൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡൊമൈൻ രജിസ്ട്രേഷൻ ഡേറ്റും അതുപോലെ എക്സ്പയറി ഡേറ്റും എല്ലാം നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഡൊമൈൻ നെയിം. ജസ്റ്റ് അത് ഞാൻ പുതിയ ടാബിലോട്ട് ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, നമ്മൾ ജിമെയിലും നമുക്ക് കുറച്ച് മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്, അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എൻ്റെ ജിമെയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഡൈനോ ഡോട്ടിൽ നിന്ന് 4 മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ മെസ്സേജ് എന്ന് പറയുന്നത് വെൽക്കം മെയിലാണ്. ഓക്കെ, നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിൻ്റെ മെയിലാണ്. സോ അതാണ് ആദ്യത്തെ മെയിൽ. രണ്ടാമത്തെ മെയിൽ ഓർഡർ കൺഫർമേഷൻ ആണ്, അതായത് ഓർഡർ റിസീവ് ആയിട്ടുണ്ടെന്നുള്ള മെസ്സേജാണ്. ഓക്കെ, ഓർഡർ കൺഫർമേഷൻ മെയിലാണിത്. മൂന്നാമത്തത് നമുക്ക് ഫില്ല് ചെയ്യേണ്ട ആവശ്യമുണ്ട്, കാരണം നമ്മൾ ഹൂയിസ് രജിസ്ട്രേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അതിനായിട്ട് നിങ്ങൾ ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്, ഈ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പുതിയ പേജിലോട്ട് ആ ലിങ്ക് ഓപ്പണായി വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹൂയിസ് രജിസ്ട്രേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് ഏത് ഡൊമൈൻ പ്രൊവൈഡറിൽ നിന്ന് നിങ്ങൾ ഡൊമൈൻ പർച്ചേസ് ചെയ്താലും ഈ ഒരു ഹൂയിസ് രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ ഒരു അഗ്രിമെൻറ്റ് ടിക്ക് ചെയ്തിട്ട് ഐ കൺഫേം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഐ കൺഫേം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഹൂയിസ് രജിസ്ട്രേഷൻ അവിടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, സോ അത്രേ ഉള്ളൂ ആ ഒരു മെയിൽ. പിന്നെ അവസാനത്തെന്ന് പറയുന്നത് നമ്മുടെ ഓർഡർ ഫിനിഷ് ചെയ്ത ആ ഒരു ഇൻവോയ്സ് ആണ്. ഓക്കെ, ഇതൊരു ഇൻവോയ്സ് ആണ്, നമ്മുടെ ഓർഡർ ഫിനിഷിങ് പ്രോസസ്സ് ആ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഓക്കെ, നമ്മുടെ ഓർഡറിൻ്റെ ഡീറ്റെയിൽസും സ്റ്റാറ്റസും എല്ലാം അറിയാൻ സാധിക്കും. ടോട്ടൽ എമൗണ്ട് വെറും 83 rupees ആണ്. അപ്പോൾ ഈ ഓഫറാണിത്, ഈ ഒരു ഓഫർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് .xyz ഡൊമൈൻ നിങ്ങൾക്ക് 83 rupees, അതായത് 100 രൂപ പോലും ആവുന്നില്ല, 83 rupees നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനുണ്ട് വെബ്സൈറ്റിൻ്റെ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജ് ഓപ്പണായി വരും. ഇതിൽ കാണിക്കുന്ന സ്റ്റെപ്പുകൾ നിങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങൾ ഡൊമൈൻ പർച്ചേസ് ചെയ്യുക ഉടനെ തന്നെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഡൊമൈൻ്റെ കൺട്രോൾ പാനൽ, നമ്മുടെ ഡൈനഡോട്ടിൻ്റെ കൺട്രോൾ പാനലാണിത്. ഇവിടെ നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഫ്രീ SSL, നമുക്ക് ഫ്രീ SSL നമുക്ക് തരുന്നുണ്ട് ഡൈനഡോട്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ അൺലോക്ക് അക്കൗണ്ട് എന്നത് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് മെൻഷൻ ചെയ്യുക, അതായത് മാസവും ദിവസവും.
നമ്മൾ നേരത്തെ കൊടുത്ത എന്താണോ അതാണ് നമ്മളിവിടെ എൻ്റർ ചെയ്യേണ്ടത്. ഓക്കെ, ശേഷം അൺലോക്ക് അക്കൗണ്ട് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഡൈനഡോട്ടിൽ നമ്മൾ SSL ആക്ടിവേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ SSL എന്ന് പറയുമ്പോൾ HTTP പ്രോട്ടോക്കോളിൽ നിന്ന് HTTPS പ്രോട്ടോക്കോളിലോട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ് നമ്മൾ SSL എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ വെബ്സൈറ്റ് ഇനി മുതൽ HTTPSലും നമ്മുടെ വെബ്സൈറ്റ് അതായത് നമ്മുടെ ഡൊമൈൻ റൺ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഹൂയിസ് സ്റ്റാറ്റസും അതുപോലെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇവിടെ എടുത്തു പറയാനുള്ള കാര്യം ഹൂയിസ് ഡീറ്റെയിൽസ് ഹൈഡ് ആയിരിക്കും. അതായത് ഈ ഒരു വെബ്സൈറ്റ് നമുക്ക് ഒരു വർഷത്തേക്ക് ഫ്രീ ആയിട്ടുള്ള പ്രൈവസി പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. ഡൊമൈൻ രജിസ്ട്രേഷൻ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ആ കാര്യം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൊമൈൻ രജിസ്ട്രേഷൻ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. തുടർന്നും നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോ കാണുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.